അവൾ എന്നാ അവിടെ താറ നിക്കായിരുന്നു. അപ്പാണ് ആശ്രീ വന്ന് ഒന്നും അവളെ ഇവളോണ്ട് പറഞ്ഞ് മിണ്ടിക്കൊണ്ട് വന്ന്. അതിന് പിന്നാണ് അടിക്കാൻ തുടങ്ങിയത്. ചീത്ത വിളിച്ചോ? എന്നെ ഇങ്ങോട്ട് കുറെ ചീത്ത വിളിച്ച് പിന്നാണ് അടിക്കാൻ തുടങ്ങിയത്. പിന്നെ അടിച്ചപ്പോഴത്തത് എന്റെ കയ്യിലിരിക്കുക ഇവള് പിടുങ്ങാനാണ് എന്നെ. അവള് തള്ളിയിട്ടപ്പുറേ വീണ്. പിന്നെ കുട്ടിയെ ആക്രമിക്കാൻ നോക്കിയപ്പോ ഇടയ്ക്ക് നാ വീണ്ടും വീണ്ടും എണിക്കുമായിരുന്നു. എന്നുവെച്ചാൽ കുട്ടീനെ അടിക്കാൻ സമ്മതിച്ചില്ല. നടുറോഡിൽ ഒരു പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ചതച്ച ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതിനാലായിരിക്കണം ഈ അമ്മയും മകളെയും തല്ലി ചതച്ചത്. എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന് പറയാൻ നേരിട്ട് ചേച്ചി തന്നെ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. ചേച്ചി, എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്? ഞാൻ അവിടെ താറ നിന്ന് ഫോൺ വിളിക്കായിരുന്നു. അപ്പോൾ ഈ ബ്യൂട്ടി പാർലർ സ്ത്രീ വന്ന് ആദ്യം താറ വന്ന് എന്നെ കുറേ അവൾ ഇവളോട് പറഞ്ഞ് മിണ്ടിക്കൊണ്ടിരുന്നു. അതിന് പിന്നെ കുറേ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയപ്പോൾ 5 മിനിറ്റ് എൻ്റെ അടുത്ത് ആദ്യം സംസാരിക്കായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ഈ വളയെ കണ്ട് വന്നപ്പോൾ അവൾ അവളുടെ ഫ്രണ്ടിനെയും കുട്ടിക്കൊണ്ടാണ് വന്നത്. എന്തിനാ മിണ്ട വന്നു എനിക്കറിയത്തില്ല. മിണ്ട വന്ന പിന്നെ ഒരു 5 മിനിറ്റ് കറിഞ്ഞിട്ട് അവൾ അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. പിന്നെ അടിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കയ്ക്കുന്ന വള യൂണിഫോം എല്ലാം കൂടെ താറ വീണ. അപ്പോഴും മനസ്സിലായി ഇവള് ഈ കയ്യിലേക്ക് പിടുങ്ങാൻ വന്നതാണ്. ഉടനെ മോള് പറഞ്ഞ് വള ഇടാൻ. അപ്പോൾ ഈ പൊട്ടിയ വള ആയതുകൊണ്ട് ഞാൻ ഇടാതിരുന്ന് അത് നേരത്തെ ഇട്ട് ഇട്ട് പിന്നെ ആൾക്കാരൊക്കെ കൂടിയപ്പോൾ നടന്ന് ബാങ്കിൽ പോയിരുന്നോ ഇന്നലെ? ഇന്നലെ ബാങ്കിൽ പോയിരുന്നു. ഇന്നലെ ബാങ്കിലാണ് പോകാനായിരുന്നു അങ്ങോട്ട് പോയത്. എപ്പോഴാണ് പോയത്? ഒരു 12:30 ആയിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് ചേച്ചിക്ക് ആ ഉടമസ്ഥയെ പരിചയമുണ്ടോ, കടയിലെ ഉടമ? എനിക്കറിയത്തില്ല. എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞായിരുന്നു അടിക്കാൻ തുടങ്ങിയത്? അതായത് ചേച്ചി അവിടെ വെറുതെ ഇരിക്കുകയല്ലായിരുന്നോ? അല്ല, ഞാൻ അവിടെ താറ നിന്ന് എൻ്റെ ഹസ്ബൻഡ് ഫോൺ വിളിക്കായിരുന്നു. അപ്പോഴാണ് ഇത് വന്ന് മിണ്ട വന്ന്. അവരെന്ത് എന്ത് പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ നേരം? ഇവിടെ എന്തിനാ ഇരിക്കുന്നതെന്ന് ചോദിച്ചോ? ഇല്ല, ഒന്നും ചോദിച്ചില്ല. ഒന്നും ചോദിക്കാതെ ചേച്ചി അടിക്കുമായിരുന്നോ? അല്ല, ഞാൻ അവിടെ താറ നിൽക്കായിരുന്നു. അപ്പോഴാണ് ആശ്രീ വന്ന് ഒന്നും അവളെ ഇവളോണ്ട് പറഞ്ഞ് മിണ്ടിക്കൊണ്ട് വന്ന്. അതിന് പിന്നാണ് അടിക്കാൻ തുടങ്ങിയത്. ചീത്ത വിളിച്ചോ? എന്നെ ഇങ്ങോട്ട് കുറേ ചീത്ത വിളിച്ച് പിന്നാണ് അടിക്കാൻ തുടങ്ങിയത്. ചേച്ചിയുടെ ഷോളൊക്കെ വലിച്ച് ഉരി അങ്ങനെ ഭയങ്കരമായിട്ട് അടി ഉണ്ടാക്കിയല്ലോ. പോലീസിനോട് എന്ത് പറഞ്ഞു? പോലീസിനാ പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് എന്നാൽ വള പിടുങ്ങാൻ വന്നതാണ്. അവളെ സുഹൃത്തും കൂടെ ഫ്രണ്ടിന് പറഞ്ഞ് ഉറുത്തവണയും കുട്ടിക്കണം വന്ന്. രണ്ടും കൂടെ എൻ്റെ എന്നെ അടിച്ചപ്പോഴത്തത് എൻ്റെ കയ്യിലിരിക്കുക ഈ വള പിടുങ്ങാനാണ്. അവൾ തള്ളിയിട്ടപ്പുറേ വീണ്. പിന്നെ കുട്ടിയെ ആക്രമിക്കാൻ നോക്കിയപ്പോൾ ഇടയ്ക്ക് നാ വീണ്ടും വീണ്ടും എണിക്കുമായിരുന്നു. എന്നുവെച്ചാൽ കുട്ടീനെ അടിക്കാൻ സമ്മതിച്ചില്ല. കുട്ടീനെ അപ്പോൾ ഉപദ്രവിക്കാൻ നോക്കി നോക്കിയായിരുന്നു. അതിനാ എനിക്കായിരുന്നു എന്നെ കൊണ്ട് അവളെ അടി അടിക്കാൻ പറ്റുന്നില്ല. അതിന് പിന്നെ താറ വള വരുന്ന കണ്ടിട്ട് മോള് പറഞ്ഞ് വള പെട്ടെന്ന് ഇടാം. പൊട്ടിയവളായിട്ട് നാ ഇട്ട് പിന്നെ അവൾ 2 അടി അടിച്ചിട്ട് തള്ളി. അതിനകത്ത് ആളും എല്ലാവരും കൂടി കൂടിയപ്പോൾ പോലീസിനെടുക്കുന്ന ഇതാണ് പറഞ്ഞത്, എൻ്റെ കയ്യിലിരിക്കുന്ന വള പിടുങ്ങാൻ വന്നതാണ് രണ്ടെണ്ണം. അപ്പോൾ ചേച്ചി മോഷ്ടിച്ചു എന്ന് അവർ പറഞ്ഞില്ല, എന്തിനാണെന്ന് അടിച്ചതെന്ന് ചേച്ചിക്ക് മനസ്സിലായില്ല എന്താ സംഭവം. ഇത് തന്നെയാണ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ചേച്ചിക്കും കൃത്യമായിട്ട് അറിയില്ല. കാരണം ഇപ്പോൾ അടിച്ചില്ലേ ചേച്ചി, ഇങ്ങനെ ഒന്നും പറയാതെ വന്ന് അടിക്കുമല്ലായിരുന്നോ? അതല്ല, വന്നിട്ട് അവളെ ഇവളോട് പറഞ്ഞ് കുറെ സംസാരിച്ചോണ്ടിരുന്നു. പിന്നെയാണ് അടിക്കാൻ വന്ന്. കൊറേ ചീത്ത വിളിക്കാനും ചെയ്തേ. ചേച്ചി അങ്ങോട്ട് ചീത്ത പറയുന്നതിനും ചെയ്തോ? ഇല്ല, അവളെന്നെ ചീത്ത വിളിച്ചപ്പോൾ നാളെ അവളെ നോക്കി അങ്ങോട്ട് ചീത്ത വിളിച്ചു. അതിന് പിന്നെ അവളെ അടിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിലിരിക്കുന്ന വള എല്ലാം താറ വീരാൻ ചെയ്ത്. കൊച്ചിൻ്റെ യൂണിഫോം, വള, പിന്നെ എൻ്റെ പേഴ്സ് എല്ലാം താറ വീണ്. അപ്പോൾ മോള് പറഞ്ഞ് വള ഇടുന്നു. അപ്പോൾ ഈ പൊട്ടിയ വള ആയിട്ട് നേരത്തെ ഇട്ട്. എന്നുവെച്ചാൽ ഈ പൊട്ടിയ വള അതൊക്കെ ഇടാൻ പറ്റില്ല, കയ്യിൽ പൊട്ടി വീണാൽ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കയ്യിൽ വെച്ചൊക്കെയായിരുന്നു. കുട്ടി പറഞ്ഞതുകൊണ്ട് ഇട്ട പിന്നാണ് അവൾ പോയത്. അപ്പോഴാണ് മനസ്സിൽ അവൾ ഇതിനാണ് വന്നത്. അതായത് ചേച്ചി ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുകയാണോ ഇവിടെ ഈ സ്ഥലത്ത്? അവിടെ ആ ബാങ്കിൽ ചേച്ചി എപ്പോഴും പോവാറുണ്ട്. ഇതുപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചേച്ചിക്ക്. ചേച്ചി ഇവിടെ തന്നെയാണോ, തിരുവനന്തപുരത്ത് തന്നെയാണോ താമസിച്ച് ജനിച്ച് വളർന്നേ? എന്റെ വീടും മരുതൻകുരിയിൽ. എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? ജോലി, ഹൗസ് വൈഫ്. അപ്പൊ ഇത് തന്നെയാണ് ബിടെക് ആണ്. വേറെ ജോലി ഇല്ല? ജോലി ഇല്ല. ഇത് തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ചേച്ചി പറയാൻ ഉദ്ദേശിച്ചതെന്ന്. കാരണം എന്താണോ ഏതാണെന്നോ ചോദിക്കാതെയും പറയാതെയും ആയിരുന്നു ഇങ്ങോട്ട് അടിച്ചത്, ആക്രമിച്ചത്. ആ ആക്രമിച്ച ദൃശ്യങ്ങൾ നമ്മൾ വ്യക്തമായി കണ്ടതാണ്. അതായത് മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലേക്കാണ്. എഫ്ഐആർ ഫയൽ ചെയ്തിട്ടുണ്ട്. പോലീസ് എന്തു പറഞ്ഞു? പോലീസ് എഫ്ഐആർ ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അടി കിട്ടിയ എന്തെങ്കിലും വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ചതവോ സ്വല്പം വേദന ഉണ്ടായിരുന്നു. എല്ലാം ഡോക്ടറൊക്കെ പറഞ്ഞു. ഇതിന് ശേഷം, അതായത് ഈ പോലീസ് കേസൊക്കെ വന്നതിന് ശേഷം, ആ അടിച്ച വ്യക്തി ഇല്ലേ, അവർ ഫോൺ വിളിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? അവർ ഫോൺ വിളിച്ചിട്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ്റെ വീട്ടിലാണ് ഇവരിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. വീട് ഉടമസ്ഥൻ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ എത്ര നാളായിട്ട് ഇവരോട് താമസിക്കുന്നുണ്ട്? 8-9 കൊല്ലം കഴിഞ്ഞു ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
ഇന്നത്തെ ആ സംഭവം കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ, വീഡിയോ ഒക്കെ കാണിക്കുന്നത്? വീഡിയോ ഒന്നും കണ്ടില്ല, ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചറിയിച്ചത്. മോഷണം ആരോപിച്ചാണ് അടിച്ചത്, പക്ഷെ അങ്ങനത്തെ ഒരു ചുറ്റുപാടല്ലല്ലോ. എന്തായാലും അങ്ങനെയുള്ള ചുറ്റുപാടൊന്നും ഉള്ളതല്ല, അപ്പോൾ ആഭരണങ്ങൾക്ക് ഇഷ്ടംപോലെ ഉള്ളതാണ്. അവരുടെ സ്വന്തം ആഭരണം തന്നെയാണ്, ആഭരണത്തിൻ്റെ പേരിലാണ് ഇപ്പം ഡൈവേഴ്സ് കേസ് നടക്കുന്നത്. അങ്ങേര് കുറേ ആഭരണം വാങ്ങിച്ച് പണയം വെച്ചു, അത് തിരിച്ചെടുത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞാണ് ഇപ്പം ഡൈവേഴ്സ് കേസ് വരെ ആയി നിൽക്കുന്നത്. അല്ലാതെ ഒരു മോഷണമോ അങ്ങനത്തെ ഒരു ഇത് ഇല്ല? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയണം. എന്തായാലും ഇവർക്ക് ഈ അടി പറ്റിച്ച് അല്ലെങ്കിൽ അടി കൊടുത്ത ഉടമസ്ഥക്കെതിരെ എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെയല്ലേ അവരുടെ ഒക്കെ തീരുമാനം? അങ്ങനെയാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞത്. കേസ് ഉണ്ട്, ആ ഒരു കേസിൽ പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതന്നെയാണ്, അതായത് എന്താണോ ഏതാണോ ഒന്നും അറിയാതെയാണ് ഇവരെ അടിച്ചത്, ആക്രമിച്ചത്. ഏതായാലും ചേച്ചിയെയും ചേച്ചിയുടെ മകളെയും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി രണ്ടുപേരും ആശുപത്രിയിൽ കാണിക്കുകയും ഡോക്ടറിനെ ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. കഴുത്തിലൊക്കെ അടി കിട്ടിയ പാടും ഒക്കെ അടക്കമുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കാൻ തന്നെയാണ് ചേച്ചിയുടെ തീരുമാനവും. അതായത് എന്താണ് നടന്നതെന്ന് അറിയേണ്ടതുണ്ട്. പാവപ്പെട്ടവനെ അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവനെ അടിക്കാനുള്ള ലൈസൻസ് ഈ സർക്കാർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടോ എന്നും അറിയേണ്ടതുണ്ട്.